ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ വണ്ടി തന്നെ റീസ്റ്റോറേഷൻ ചെയ്യാൻ പോവാം. അതുപോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി. അപ്പോൾ ഫ്രണ്ടും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ സ്ക്രാച്ചും, അതുപോലെ തന്നെ സൈഡ് ബോഡി കാര്യങ്ങളും മൊത്തം ഒന്ന് ഉറങ്ങി ഡെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ കളർ ചേഞ്ച് കാര്യങ്ങൾ മൊത്തം ഫുൾ A to Z. ഇത് നമ്മുടെ വണ്ടി വരുന്നതെന്ന് വെച്ചാൽ കബ്ബാണ്. അതിൽ തന്നെ സൈഡ് ബോഡി കാര്യങ്ങൾ നമ്മൾ മാറി പ്രിയ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഫ്രണ്ട് മഡ് ഗാർഡ്, രണ്ട് സൈഡ് കിറ്റ് കാര്യങ്ങളൊക്കെ മാറാൻ പോവാം. മൊത്തം ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ ലെവലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കളർ ഇതിൻ്റെ A to Z വീഡിയോ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എൻജിൻ കാര്യങ്ങൾ പോർട്ട് ചെയ്താണ്. പിന്നെ ഈ ഫ്രണ്ട് വയറിങ് കാര്യങ്ങൾ മൊത്തം നമ്മൾ ചേഞ്ച് ചെയ്ത് ബാറ്ററി കാര്യങ്ങൾ ഇതിൽ ഇപ്പം വരുന്നുണ്ട് നിലവിൽ. അതൊന്നുകൂടി റീവയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം ബീഡിങ് കാര്യങ്ങളൊക്കെ മാറുന്നതാണ്.